താപവും ഊഷ്മാവും എന്ന ഭാഗത്ത് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് വിശിഷ്ട താപധാരിത. ഒരു കിലോഗ്രാം മാസ്സുള്ള ഒരു പദാർത്ഥത്തിൻ്റെ താപനില 1 കെൽവിൻ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ താപത്തിൻ്റെ അളവാണ് വിശിഷ്ട താപധാരിത. 1 കിലോഗ്രാം മാസ്സുള്ള ഒരു പദാർത്ഥത്തിൻ്റെ താപനില 1 കെൽവിൻ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ താപത്തിൻ്റെ അളവാണ് വിശിഷ്ട താപധാരിത. വിശിഷ്ട താപധാരിതയുടെ യൂണിറ്റ് ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ്. വിശിഷ്ട താപധാരിതയുടെ യൂണിറ്റ് ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ജലമാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള പദാർത്ഥം ജലം. ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. വിശിഷ്ട താപധാരിത ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. ഏറ്റവും കുറവുള്ള പദാർത്ഥം സ്വർണ്ണമാണ്. വിശിഷ്ട താപധാരിത ഏറ്റവും കുറവുള്ള പദാർത്ഥം സ്വർണം. ഓക്കെ, അപ്പോൾ ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ: അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വ്യത്യാസം നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് ബാധിക്കുന്നില്ല. അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന വ്യത്യാസം നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് ബാധിക്കുന്നില്ല. അതുപോലെ എൻജിനുകളിലെ റേഡിയേറ്ററുകളിൽ നമ്മൾ കൂളൻ്റായിട്ട് ജലം ഉപയോഗിക്കുന്നു. കാരണം ജലത്തിൻ്റെ വിശിഷ്ട താപധാരിതയാണ്. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിതയുടെ 1/5 ഭാഗമാണ് മണലിൻ്റെ വിശിഷ്ട താപധാരിത. ജലം ചൂടാകുന്നതിൻ്റെ 5 ഇരട്ടി വേഗത്തിൽ കര ചൂടാവുകയും തണുക്കുകയും ചെയ്യുന്നു. അപ്പം അന്തരീക്ഷ താപനിലയിൽ ഉണ്ടാകുന്ന വ്യത്യാസം നമ്മുടെ ശരീരത്തെ പെട്ടെന്ന് ബാധിക്കുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200 ആണ്. ഐസ് 2130, നീരാവി 460, കടൽ ജലം 3900, ഗ്ലാസ് 500. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200, ഐസ് 2130, നീരാവി 460, കടൽ ജലം 3900, ഗ്ലാസ് 500.